ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. എനിക്ക് തോന്നുന്നില്ല ഇത് നമ്മുടെ വീട്ടിൽ മാത്രമായിരിക്കും, മിക്കവാറും എല്ലാ വീട്ടിലും ഇതാണ് അവസ്ഥ. പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും സ്പെഷ്യൽസ് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഒന്നിങ്ങനെ തുറന്നു നോക്കി അതിൻ്റെ തണുപ്പൊക്കെ ഏറ്റാലേ ഒരു സമാധാനമുള്ളൂ. രണ്ട് ടൈപ്പിലാണ് സാധാരണ നമ്മളിപ്പോൾ ഒരു ആവറേജ് ഫാമിലീൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാവുക ഫ്രിഡ്ജ്. ഒന്ന് ഫുള്ളായിട്ട് അൽക്കുലത്തായിട്ടായിരിക്കും, ഒന്ന് അത്യാവശ്യം മോശയിലാണ്ട് അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ രണ്ട് ടൈപ്പ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് നിങ്ങളോട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കുകയും ചെയ്യല്ലേ. അപ്പം നമുക്ക് ആദ്യം അൽക്കുലത്ത് വെച്ചെന്ന് തുടങ്ങാം. നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഫ്രിഡ്ജൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ വീട്ടിലൊരു അൽക്കുലത്തിൻ്റെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ കട്ട വെച്ചിട്ടുണ്ട് നമ്മുടെ ഐസ് ക്യൂബ്. അപ്പം ഫ്രിഡ്ജ് തുറന്നിട്ട് വെറുതെ ആവണ്ടല്ലോ, ഒന്നുമില്ലെങ്കിൽ രണ്ട് കട്ടയിട്ട് വെള്ളമെങ്കിലും കുടിക്കാമെന്ന് വെച്ചിട്ട് അതെപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതാ ചിക്കൻ വാങ്ങിയിട്ട് കുറച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതെപ്പോഴോ ഉണ്ടാക്കിയ മസാല പൊതിഞ്ഞ് ഫോയിലിൽ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇതാ ഫിഷ് മീൻ വാങ്ങിയ കുറച്ചവിടെ പേപ്പറിലാക്കി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിലാക്കിയിട്ട്. ഈ സൈഡിൽ ഉണക്ക മീനാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്. അപ്പോൾ ഒരു കറിയും ഇല്ലെങ്കിൽ അതിട്ടെങ്കിലും കറി വെക്കാമല്ലോ എന്ന് വെച്ചാൽ അതെപ്പോഴെങ്കിലും ഉണ്ടാവും അവിടെ. അപ്പോൾ ഇതാ താഴെ നമുക്ക് ഡോറ് മുതൽ തുടങ്ങാം. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഇന്നിപ്പോൾ പാലുണ്ട്, ചിലപ്പം പാലില്ലെങ്കിൽ ബോട്ടിൽ മാത്രം ഉണ്ടാവാറുണ്ട് അവിടെ. പിന്നെ ഇതാ കുറച്ച് തക്കാളി, വില കുറവുണ്ടാവും, രണ്ടെണ്ണം അധികം വെക്കും. ഇത് പിന്നെ അധികമായ വാടിയിട്ട് ചിലപ്പോൾ നാലെണ്ണം കളയേണ്ടി വരും. പിന്നെ ഇതാ ചോക്ലേറ്റിൻ്റെ ബോട്ടിൽ, ചോക്ലേറ്റിൻ്റെ ടിന്നിൽ, ചോക്ലേറ്റ് അല്ല കേട്ടോ, പപ്പടാന്ന്. അതുപോലെ തന്നെ ഇതാ ദോശ ചുട്ടിട്ട് ബാക്കി വന്ന് വെച്ചിട്ടുള്ളത്, അതിതാ ഉണങ്ങി നല്ല കൊട്ടുപോലെ ആയിട്ടുണ്ട്. പിന്നെ തേങ്ങ ചേർച്ചത്, ചിലപ്പോൾ വൈകുന്നേരത്തെ കറിക്ക് എടുക്കാമെന്ന് വിചാരിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കി എടുക്കാൻ മറന്നതാണ്. ആ വെപ്പ് ഒരു 5 ദിവസം അങ്ങനെ തന്നെ പോവും. തേങ്ങ ചുരുണ്ട് പകുതിയായിട്ടും ഉണ്ടാവും. ഇതാ കണ്ടില്ലേ, ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെ ടിന്നിലാണ് വെച്ചിട്ടുള്ളത് പപ്പടം. പിന്നെ ഇതാ ഒരു വലിയ ഉണ്ട കാണുന്നത് പത്തിലിൻ്റെ അരി അരച്ചതാണ്. അതും വൈകുന്നേരം എടുക്കാം, രാത്രി എടുക്കാമെന്ന് വിചാരിച്ച് ഏകദേശം ഒരാഴ്ച വരെ പോവും. ഇപ്പോൾ അടുത്ത വെള്ളിയാഴ്ച ക്ലീൻ ചെയ്യുമ്പോൾ അതങ്ങ് കളയും. പിന്നെ ഇതാ എല്ലാ കറിയും കുറച്ച് കുറച്ചായിട്ടുണ്ടാവും നമ്മുടെ ഫ്രിഡ്ജിലെല്ലാം. മീൻകറി ഉണ്ട്, അതുപോലെ തന്നെ ഇതാ ചോറിൻ്റെ കുറച്ചുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കി വെച്ചിട്ട് പിന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും പാത്രം ആവശ്യം ഉണ്ടാകുമ്പം നോക്കുമ്പോൾ കാണുന്നില്ലെങ്കിലാണ് ഫ്രിഡ്ജ് വന്ന് ക്ലീൻ ചെയ്യലും ഈ ചെറിയ ചെറിയ പാത്രമെല്ലാം എടുക്കലും. ഇതാ അത്യാവശ്യം ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും ഒരു സാധാരണ വീട്ടിലുള്ള ഫ്രിഡ്ജാണെങ്കിൽ. ഇത് ചോറാണ്, തലേ ദിവസം ബാക്കി വന്ന ചോറ്. അപ്പോൾ ഇത് ചിലപ്പം ചോറായിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ ദോശക്ക് കൂട്ടാൻ ഉപയോഗിക്കും. അതും അല്ലെങ്കിൽ ചോറ് പോയി അരിയാകുന്നത് വരെ അങ്ങനെ തന്നെ വെച്ച് പിന്നെ കളയേണ്ടി വരാറുണ്ട് പലർക്കും. എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അനുഭവം. ഇനി അത്യാവശ്യം അടുക്കി പെറുക്കി വെച്ച ഫ്രിഡ്ജ് കാണാം. അപ്പോൾ ഇതാ മുകളിൽ ഫ്രീസറിൻ്റെ അവിടെ ചിക്കൻ ഇവിടെ സ്റ്റോക്ക് വാങ്ങി വെക്കലുണ്ട് അധികവും. അപ്പോൾ ഇതാ താഴെയെല്ലാം ക്ലീൻ ചെയ്തിട്ട് പാക്കറ്റ് പൊളിച്ചിട്ടില്ലെങ്കിൽ അതുപോലെ വെക്കും, പൊളിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് താഴെ വിരിച്ച് വെക്കും. പിന്നെ ഇതാ മീൻ മുറിച്ചിട്ട് ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് ഇങ്ങനെയുള്ള ബോക്സിലാക്കി വെക്കാം. എന്നാൽ പിന്നെ താഴെ അതിൻ്റെ ബ്ലഡോ കാര്യങ്ങളൊന്നും ആവില്ല. പിന്നെ നമ്മൾ താഴെ തന്നെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചു കൊടുത്താൽ മതി. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളി അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റ് ബാർ ഐറ്റംസൊക്കെ ഇതിൻ്റെ മുകളിൽ സൈഡ് ഡോറിലായിട്ട് വെക്കും. ഇതൊന്നും ലീക്കാവാത്ത രീതിയിൽ നല്ല പ്ലാസ്റ്റിക്കിലാണ്. ലീക്കാവുന്നതാണെങ്കിൽ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഞാനൊരു പേപ്പർ വിരിച്ച് വെക്കും, അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് താഴത്തെ ഡോറ് നോക്കാം. ഓൾമോസ്റ്റ് എപ്പോഴും നമ്മൾ സ്റ്റോക്ക് തീരാണ്ട് വെക്കുന്ന ഒരേ ഒരു സാധനമാണ് ഈ മുട്ട എന്ന് പറയുന്നത്. ഒന്നുമില്ലെങ്കിൽ 2 ബുൾസൈ അടിച്ചിട്ടെങ്കിലും നമുക്ക് ഒരു ഫുഡ് എന്നുള്ള നിലയിൽ കഴിക്കാം, അല്ലെങ്കിൽ പിള്ളേർക്കായാലും പെട്ടെന്ന് നമുക്ക് കൊടുക്കാം. പിന്നെ ഇതാ ഈ ഒരു ഐറ്റംസൊക്കെ ഒരു താഴെയുള്ള ആ ഒരു ബോക്സ് ടൈപ്പിലാണ് വെക്കാറ്. ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ നമ്മുടെ വാനില എസൻസ്. പിന്നെ ഇതാ നമുക്ക് നിർബന്ധമായിട്ടുള്ള സാധനമാണ് സോസ്. അപ്പം അത് കുറച്ചധികം തന്നെ വാങ്ങി വെക്കും. ഓഫറൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറിയ റേറ്റിന് കിട്ടും. പിന്നെ ഇതാ ക്യാരറ്റ്, അതുപോലെ തന്നെ കുക്കുംബർ ഇതേപോലെ പ്ലാസ്റ്റിക് ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പ് പിടിച്ചതുപോലെ ആവും ചില ടൈമിൽ. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെക്കാം. പിന്നെ നമ്മുടെ അടുത്ത് അധികം എന്താ പറയുക, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഉണ്ടാകുന്ന സംഭവമാണ് ഫ്രൂട്ട്സ്. ചിലപ്പോൾ രാത്രി ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കാറുള്ളൂ. അത് നല്ല ഓഫറൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നിച്ച് നമ്മൾ വാങ്ങി വെക്കുന്നതാണ്.
പിന്നെ ഇതാ ഈ ഒരു സ്പേസ് ഞാൻ അധികം വെക്കാറുണ്ട്, ഒരു ചെറിയൊരു സ്പേസ്, അത് ലെഫ്റ്റ് ഓവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കാൻ. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇതാ ലെമൺ കുറച്ചധികം തന്നെ വാങ്ങലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ടൈറ്റ് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊരു ബ്രൗൺ കളർ വരില്ല. പിന്നെ ഇതാ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള കുറച്ച് കുഴിയുള്ള ഒരു ബാസ്ക്കറ്റ്, ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിൽ തന്നെ വെക്കാം. ഒന്ന് കഴുകി തുടച്ച് വെച്ചാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ മുട്ടയും ഒന്ന് കഴുകി തുടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളെല്ലാം ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ട് പിന്നെയും സ്പേസ് ഉണ്ട്. അത് നമുക്ക് ബാക്കി എന്തെങ്കിലും ലെഫ്റ്റ് ഓവർ വരുമ്പം അത് വെക്കാം നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സാധാരണക്കാരുടെ ഒരു വീട്ടിലുണ്ടാവുന്ന ഫ്രിഡ്ജിൻ്റെ രണ്ടവസ്ഥകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പരമാവധി നമ്മുടെ ഫ്രിഡ്ജ് നീറ്റാക്കാൻ നോക്കാം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ടൂർ എന്നൊക്കെ പറഞ്ഞൊന്ന് മൊത്തത്തിൽ കണ്ണോടിക്കുകയാണെങ്കിൽ കുറേ നാളായിട്ട് ചുരുണ്ട് കിടക്കുന്ന കുറച്ച് സാധനങ്ങളുടെ അടുത്ത് പുറത്തെക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.